മിശിഹായിൽ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, പ്രിയമക്കളെ, ഈ പ്രഭാതത്തിൽ എഫേസൂസ് 1:4 നമുക്ക് ധ്യാനിക്കാം. ലെറ്റർ ടു എഫിഷ്യൻസ് ചാപ്റ്റർ 1:4 നമ്മൾ വായിക്കുന്നത് ഇങ്ങനെയാണല്ലോ: തൻ്റെ മുൻപാകെ സ്നേഹത്തിൽ പരിശുദ്ധരും നിഷ്കളങ്കരുമായിരിക്കുവാൻ ലോകസ്ഥാപനത്തിന് മുൻപ് തന്നെ അവിടുന്ന് നമ്മെ ക്രിസ്തുവിൽ തെരഞ്ഞെടുത്തു. നമ്മളെല്ലാവരും ലോകമുണ്ടാകുന്നതിന് മുമ്പ് തന്നെ, സൃഷ്ടികർമ്മം ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ നമ്മളെ ദൈവം തെരഞ്ഞെടുത്തു. എന്തിനാണ്? സ്നേഹത്തിൽ പരിശുദ്ധരും നിഷ്കളങ്കരുമായിരിക്കുവാൻ എന്ന് പറഞ്ഞാൽ വിശുദ്ധരായിരിക്കുവാൻ നമ്മളെ തെരഞ്ഞെടുത്തിരിക്കുകയാണ്. ആ അടിസ്ഥാന വിളി നമ്മൾ മറക്കരുത്. അതിനുവേണ്ടി ദൈവം നമ്മളെ തെരഞ്ഞെടുത്തെങ്കിൽ അത് സാധ്യമാണ് എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ദൈവദാസനായ ബിഷപ്പ് വില്യം ജക്വിന്ത പറയുന്നുണ്ട്, നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്വം വിശുദ്ധരായി തീരുക എന്നത് മാത്രമാണ്. ഇതാണ് നമ്മുടെ വിളിയുടെ സത്യവും. വാസ്തവത്തിൽ വിശുദ്ധരായി തീരുന്നതിൽ കുറഞ്ഞൊന്നും നമ്മൾ ആഗ്രഹിക്കേണ്ട. നമ്മുടെ ഉത്തരവാദിത്വം അതാണ്. എങ്ങനെയെങ്കിലുമൊക്കെ ജീവിക്കുക, എങ്ങനെയെങ്കിലുമൊക്കെ രക്ഷപ്പെടുക, എങ്ങനെയെങ്കിലുമൊക്കെ സ്വർഗത്തിലെത്തുക. നോ, അതല്ല നമ്മുടെ ലക്ഷ്യം. നമ്മളെ വിളിച്ചിരിക്കുന്നത് വിശുദ്ധരായി തീരാൻ തന്നെയാണ്. അതാണ് നമ്മുടെ വിളിയുടെ സത്യം. അതുകൊണ്ട് വിശുദ്ധിയിൽ കുറഞ്ഞൊന്നും നമ്മൾ ആഗ്രഹിക്കേണ്ട. നമുക്ക് വിശുദ്ധരാവണം. ആ ബോധ്യത്തോടെ നമ്മുടെ ജീവിതം നയിക്കണം. ഓരോ വ്യക്തിയും വിശുദ്ധയും വിശുദ്ധനുമായി തീരുന്ന ആ ഒരു സാഹചര്യത്തിലേക്കാണ് വിളിക്കപ്പെട്ടിരിക്കുക. അതിനുള്ള വലിയ കൃപ നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കണം. നല്ലവനും സ്നേഹധീയമായ കർത്താവേ, വിശുദ്ധിയിൽ വളരുവാൻ, വിശുദ്ധരാകുവാനുള്ള വലിയ കൃപാവരം ഞങ്ങൾക്ക് നൽകണമേ. അതിനാണ് ഞങ്ങളെ അങ്ങ് വിളിച്ചിരിക്കുന്നതെന്ന് ഞങ്ങൾക്ക് ബോധ്യമുണ്ട്. ആ ബോധ്യത്തിൽ എപ്പോഴും നിലനിൽക്കുവാൻ, അതിൽ വളരുവാൻ ഞങ്ങളെല്ലാവരെയും ശക്തിപ്പെടുത്തണമേ. നമ്മുടെ കർത്താവിശ്വമിശയുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയും നിങ്ങളെല്ലാവരോടും കൂടി ധാരാളമായിട്ടുണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.